വെൽക്കം ബാക്ക് ടു ഹെവൻസ് കിച്ചൺ സഫീറ. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂർ സ്പെഷ്യലായ കുഞ്ഞിക്കലത്തപ്പവും തേങ്ങാപ്പണ്ടവുമാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ജീരകപ്പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ അര ഗ്ലാസ് ബിരിയാണി റൈസുമാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് നമ്മൾക്ക് 2 മണിക്കൂർ നേരം ഒന്ന് കുതിർത്തി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൂടിയൊന്ന് ഓപ്പണാക്കി അരി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ ഒന്നൊരു മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഒരു അരി നമ്മൾക്ക് 2 തവണയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിത് മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമ്മൾക്ക് അരച്ചെടുക്കാം. നല്ലൊരു ടൈറ്റിലാണ് ഞാൻ ഈ അരി ഒന്ന് അരച്ചെടുക്കുന്നത്. ഈ അരി അരക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അരി പകുതി അരഞ്ഞതിന് ശേഷം ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഏലക്കായ് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരി നന്നായിട്ടൊന്ന് അരഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പകുതി അരിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മെഷർമെൻറ്റ് കപ്പിൽ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാരൻ്റെ കുറവുണ്ട് ഇതിലേക്ക്. ഇനി നമ്മൾക്ക് 1 കപ്പോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പഞ്ചസാര നന്നായിട്ടൊന്ന് അരിഞ്ഞ് വരണം. ഇപ്പം നമുക്ക് പഞ്ചസാര ഇനിയും കുറവുണ്ട്. അപ്പം ഞാൻ ഒരു അരക്കപ്പ് കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആകെ 3 കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് ഓയിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കൊന്ന് ഈ അപ്പം ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ ഈ അപ്പം ചുട്ടെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം തീ വെക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ ഈ അപ്പത്തിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഈ കുഞ്ഞിക്കലത്തപ്പം ചുടുമ്പം കൂടുതലായിട്ട് എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ഈ കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കുമ്പോൾ 2 അരിപ്പച്ചട്ടോനാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു അരിപ്പച്ചട്ടോൻ എടുത്തിട്ട് ഇതിൻ്റെ ഒരു അരിപ്പച്ചട്ടോൻ്റെ മുകളിലേക്ക് ഈ കുഞ്ഞിക്കലത്തപ്പം വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഈ എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ എപ്പോഴും ഇതേ ഒരു രീതിയിലാണ് എടുക്കേണ്ടത്. നമ്മളുടെ ഒരു കുഞ്ഞിക്കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നാരൊക്കെ ഉള്ളൊരു കുഞ്ഞിക്കലത്തപ്പമാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുത്തുള്ളത്. അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ ഇതേ ഒരു രീതിയിൽ തന്നെ കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടുന്നത് ഇതിന് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുറി തേങ്ങ എടുത്ത് അതിലേക്ക് ഒരു പിഞ്ച് ഏലക്കായ് പൊടിയും അതുപോലെ തന്നെ 3 ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു പാത്രം ഇതിലേക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പണ്ടം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾക്കിതിനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു അരക്കപ്പോളം കടലപ്പരിപ്പ് വേവിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കടലപ്പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് കുക്ക് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മളെ കുഞ്ഞിക്കലത്തപ്പത്തിൻ്റെ തേങ്ങാപ്പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞിക്കലത്തപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കുഞ്ഞിക്കലത്തപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തേങ്ങാപ്പണ്ട ഇല്ലാണ്ട് എന്ത് കുഞ്ഞിക്കലത്തപ്പം വന്നിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കുമ്പോൾ എപ്പോഴും തേങ്ങാപ്പണ്ട ആവശ്യമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.